ഹായ്, ഇന്ന് ജൂലൈ 25 എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ ഒരുമിച്ചായിട്ട് മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ എൻ്റെത്. ആദ്യത്തെ ബർത്ത്ഡേ നാട്ടിലില്ലാതെ പോയി, രണ്ടാമത്തെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഈ ബർത്ത്ഡേക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട്, പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന കുറച്ച് പ്രശ്നങ്ങൾ കാരണം എനിക്കൊന്നും നടത്താൻ പറ്റിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരെ ബർത്ത്ഡേ ഇങ്ങനെ ഓർത്ത് വെക്കാനും അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിന് വേണ്ടിയിട്ട് മാക്സിമം ഞാൻ ശ്രമിക്കാറുമുണ്ട്. ഇതത്ര വലിയ പ്രശ്നമൊന്നുമല്ല എന്ന് എനിക്കറിയാം, പക്ഷെ എന്തോ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുക. ഞങ്ങൾ ഏകദേശം അടുത്ത നാട്ടുകാരായിട്ട് പോലും ഇന്ന പെണ്ണ് കാണാൻ വന്ന സമയത്താണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ആദ്യമായിട്ട് കാണുന്നത്. ഞാനിപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, അന്ന് അവൻ എന്നെ കാണാൻ വന്ന സമയത്ത് ഞാൻ നോ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ തീരാത്തൊരു നഷ്ടമായി മാറിയിട്ടുണ്ടായിരുന്നു അവന്. ഞാൻ മനസ്സുകൊണ്ട് ഒരിക്കലും സക്സസ് ആവില്ലെന്ന് ഉറപ്പിച്ചൊരു ബന്ധം തന്നെയായിരുന്നത്. പക്ഷെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എന്ത് പ്രശ്നം എന്നുണ്ടെങ്കിലും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഒരു ദിവസം ഒരു 5 പ്രാവശ്യങ്ങളും ഞങ്ങൾ ഡിവോഴ്സ് ആവലുണ്ട്. ഇന്നൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ പഴയ പോലെ തന്നെ ആവും ചെയ്യും. എനിക്ക് ഓനക്ക് ഞാനും ഇല്ലാതെ പറ്റില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം എന്താ ചോദിച്ചാൽ, ഇങ്ങനെ ആഗ്രഹിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് മരിക്കണം എന്നുള്ളതാണ്. ഞാൻ മരിച്ചിട്ട് ഇനിയിപ്പോൾ വേറൊരാളോ കല്യാണം കഴിച്ചാലോ എന്നെക്കൊണ്ട് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം. ഒരുമിച്ച് മരിച്ചാൽ പിന്നെ വേറെ കല്യാണം ഒന്നും കഴിക്കില്ലല്ലോ. എന്തായാലും മരിക്കോളം ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പടച്ചോൻ തൗഫീക്ക് ചെയ്യട്ടെ. അത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ മൈ ഹസ്ബൻഡ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.